നമസ്കാരം. ഇത് ഭാരത് ലൈവ്. മാധ്യമ പ്രവർത്തക കൂടിയായ നമ്മുടെ ആരോഗ്യ കുടുംബക്ഷേമ സാമൂഹ്യക്ഷേമ മന്ത്രി ശ്രീമതി വീണ ജോർജിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശകാരിച്ചോ, പരിഹസിച്ചോ? ഇങ്ങനെ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന യു ഡി എഫ് നേതാവ്, ആർ എസ് പി ബിയുടെ മുതിർന്ന നേതാവ് ഷിബു ബേബി ജോണാണ്. മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യുമോ എന്നറിയില്ല, ചെയ്തോ എന്നറിയില്ല, പക്ഷേ അങ്ങനെ ചെയ്തു എന്ന് ഷിബു ബേബി ജോൺ ഉറപ്പിച്ച് പറയുന്നു. അതിന് കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കെ കെ ശൈലജ ടീച്ചറെ പോലെ അത്രയും നിലവാരത്തിലേക്ക് ശ്രീമതി വീണ ജോർജ് ഉയർന്നില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ പരാതി. ശൈലജ ടീച്ചർ നന്നായിട്ട് ഉയർന്നു പൊങ്ങിയത് കൊണ്ടാണ് മട്ടന്നൂരിൽ 63,000 ശിഷ്ടം വോട്ടുകൾക്ക് ജയിച്ചിട്ടും ടീച്ചറെ വീണ്ടും മന്ത്രിയാക്കാത്തത്. ടീച്ചറെ എങ്ങനെ വെട്ടിനിരത്താം എന്നത് കൊറോണ കാലത്ത് ഞങ്ങളൊക്കെ വ്യക്തമായി കണ്ടതാണ്, മാധ്യമപ്രവർത്തകരെല്ലാം കണ്ടതാണ്. ടീച്ചർ പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു മൂലയ്ക്ക് ടീച്ചറെ പിടിച്ചിരുത്തി, ഇപ്പുറത്തെ വിശ്വാസമേത്തയും പിടിച്ചിരുത്തി, ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാനടക്കമുള്ള പത്രപ്രവർത്തകർ പങ്കെടുത്തതാണ്. അപ്പോൾ ടീച്ചറെ അങ്ങനെ ചേർത്ത് വെക്കേണ്ട കാര്യമില്ല, ടീച്ചറുടെ അത്രയും ഉയർന്നില്ല എന്ന് പറഞ്ഞ് വീണ ജോർജിനെ ശകാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഇത് സത്യമാണെങ്കിൽ നമ്മൾ ചോദിക്കുകയാണ്. അടുത്തിടെ നടന്ന ഒരു ഉദ്യോഗസ്ഥ യോഗത്തിൽ മന്ത്രി വീണ ജോർജിനെ മുഖ്യമന്ത്രി പരിഹസിക്കുകയും ശകാരിക്കുകയും ചെയ്തു എന്നാണ് ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ പറയുന്നത്. ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥൻ തന്നോട് പറഞ്ഞതാണ് ഇത്. മുൻമന്ത്രി ശൈലജ ടീച്ചർ പി ആർ ഏജൻസി ഉപയോഗിച്ച് ആരോഗ്യവകുപ്പ് എന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർത്തു. അതിനുശേഷം വന്ന മന്ത്രി വീണ ജോർജിന് അതിനൊത്ത് ഉയരാൻ കഴിയാത്തതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത് എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ ഷിബുവിനോട് പറഞ്ഞത്. ആരോഗ്യമേഖലയിലെ മോശം പ്രതിച്ഛായയുടെ പേരിലാണ് ഈ ഒരു വിമർശനവും പരിഹാസവും ഒക്കെ ഉണ്ടായത് എന്നുകൂടി ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്. മന്ത്രിമാർക്ക് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ട് കൈയടിക്കുക മാത്രമാണ് മന്ത്രിമാരുടെ ജോലി എന്നുമൊക്കെ ഷിബു ബേബി ജോൺ പറഞ്ഞു. അത് മന്ത്രിസഭയിലെ കാര്യം, ക്യാബിനറ്റിന്റെ കാര്യം. മുഖ്യമന്ത്രി അല്ലെങ്കിലും ഏറ്റവും കൂടുതൽ വകുപ്പുകൾ ധരിക്കുന്ന മുഖ്യമന്ത്രി, പ്രധാനപ്പെട്ട വകുപ്പുകളായ പി ആർ ഡി, അതുപോലെ തന്നെ ആഭ്യന്തരം തുടങ്ങിയെല്ലാം മുഖ്യമന്ത്രിയാണ് നോക്കുന്നത്. മറ്റ് മന്ത്രിമാരൊക്കെ ഉണ്ട്, സി പി ഐ മന്ത്രിമാർക്ക് ഇപ്പോൾ പ്രസാദിനും അല്ലെങ്കിൽ പി പ്രസാദ്, ചിഞ്ചു റാണി, അതുപോലെ എന്താണ് റവന്യൂ മന്ത്രി, അദ്ദേഹത്തിനൊന്നും പ്രത്യേകിച്ച് ഒരു റോളുമില്ല. മുഖ്യമന്ത്രിയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നൊക്കെയാണ് ഈ ക്യാബിനറ്റിൽ നിന്ന് കിട്ടുന്ന രഹസ്യമായ ചില വിവരങ്ങൾ. എന്തായാലും മുഖ്യമന്ത്രി ശകാരിച്ചെങ്കിൽ അദ്ദേഹത്തിന് ശകാരിക്കാനുള്ള അല്ലെങ്കിൽ വിമർശിക്കാനുള്ള അധികാരമുണ്ട്. അദ്ദേഹത്തിനെ വീണ ജോർജിൻ്റെ, ശ്രീമതി വീണ ജോർജിൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് എന്താണ് നൂറ്റാണ്ടുകളുടെ, അല്ല ക്ഷമിക്കണം, പതിറ്റാണ്ടുകളുടെ പരിചയമുണ്ട്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിയെ ഒന്ന് ശാസിച്ചു എന്ന് പറഞ്ഞ് ഷിബു ബേബി ജോണിന് എന്താണ് ഇത്ര അസഹനീയത എന്ന് മനസ്സിലാകുന്നില്ല.